ഗൈസ്, ബെനലിയുടെ 600 GT ഞാൻ എടുത്ത കാര്യം നിങ്ങളിൽ ഭൂരിഭാഗം പേര് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ബൈക്കിനെ കുറിച്ചിട്ട് എന്താണ് വീഡിയോ ചെയ്യാത്ത, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്തുകൊണ്ടാണ് ഫോട്ടോസ് ഇടാത്തതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേരെ എനിക്ക് മെസ്സേജ് അയക്കണു. അപ്പോൾ ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടാൻ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചും കൂടി ഉപയോഗിച്ച് നോക്കിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാനായിരുന്നു പ്ലാൻ. 2015 നവംബറിലാണ് ഈ ഒരു മോഡൽ ഇറങ്ങുന്നത്. പിന്നെ 2018 മാർച്ച് ആകുമ്പോഴേക്കും ഇതിൻ്റെ മാനുഫാക്ചറിങ്ങും കാര്യങ്ങളൊക്കെ നിർത്തിപ്പോൾ ഈ ഒരു മോഡൽ ഇറങ്ങണില്ല. അപ്പോൾ നിലവിൽ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു റിവ്യൂ വീഡിയോ ആയിട്ട് നിങ്ങൾ കാണണ്ട. മെയിൻ ആയിട്ട് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ള സ്പെസിഫിക്കേഷൻസും പിന്നെ ഓടിച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ സ്പെസിഫിക്കേഷൻസ് പറയട്ടെ. അതിന് മുമ്പ് ഈ ഒരു ബൈക്ക് സൂപ്പർ ബൈക്ക് ആണെന്ന് വെച്ചിട്ട് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്ന് പറയുന്നത് ഒരു 4 സിലിണ്ടർ ബൈക്കാണ്, പക്ഷെ സൂപ്പർ ബൈക്ക് അല്ല. സൂപ്പർ ബൈക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ 10 സിലിണ്ടറിൽ ലാഞ്ച ഒരു 800 cc മുതൽ 1200 cc വരെ, അല്ലെങ്കിൽ ഇപ്പോൾ 4 സിലിണ്ടറിൽ ലാഞ്ച ഒരു 750 cc മുതൽ 1000 cc വരെ, അതൊക്കെയാണ് ശരിക്കും സൂപ്പർ ബൈക്കിന്റെ ആ ഒരു സെഗ്മെന്റിൽ പെട്ടിട്ടുള്ള വണ്ടികൾ. 1000 cc എന്ന് പറയുമ്പോൾ അതിന്റെ മേലേക്കുള്ള വണ്ടികളും അതിൽ പെടുട്ടാ. ഇതിനെ നമുക്കൊരു മിഡ് വെയ്റ്റ് സ്പോർട്സ് ടൂറർ എന്നോ അല്ലെങ്കിൽ ഒരു മിഡ് വെയ്റ്റ് സ്ട്രീറ്റ് ഫൈറ്റർ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. പക്ക ഒരു സ്ട്രീറ്റ് ഫൈറ്റർ ഡിസൈനിലാണ് ഇതിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ നോർമൽ യൂസിനോ അല്ലെങ്കിൽ ഇപ്പോൾ സിറ്റിയിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് വലിയ തരത്തിലുള്ള കംഫർട്ട് എനിക്ക് ഈ ഒരു ബൈക്കിന്റെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്തില്ല. പക്ഷെ ലോങ് റൈഡൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ ബൈക്കിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഹൈവേയിലൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ഫീലാണ് ഈ ഒരു ബൈക്ക് ഓടിക്കുന്ന സമയത്ത്. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 300-400 കിലോമീറ്റർ ഓടിച്ചാലും ഒരു തരത്തിലും മടുപ്പ് വരാത്ത രീതിയിലാണ് ഇതിന്റെ റൈഡിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. വണ്ടിയുടെ ടോപ്പിന്റെ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഞാൻ കാണിക്കുകയും ചെയ്യാം. അപ്പൊ അത് തന്നെ വണ്ടിയുടെ എഞ്ചിന്റെ സ്പെസിഫിക്കേഷൻസ് നിന്ന് നമുക്ക് തുടങ്ങാം. ഇത് എന്ന് പറയുന്നത് ഒരു 600 cc 4 സിലിണ്ടർ ഇൻലൈൻ എഞ്ചിനോട് കൂടിയിട്ടുള്ള ഒരു ബൈക്കാണ്. 11500 rpm ആണ് വണ്ടിയുടെ മാക്സിമം പവർ ആയിട്ടുള്ള 54 bhp വണ്ടിയുടെ എഞ്ചിനിൽ പ്രൊഡ്യൂസ് ചെയ്യാം. 54.6 nm ആണ് ഈ ഒരു ബൈക്കിന്റെ ടോർക്ക് എന്ന് പറയുന്നത്. അത് വരുന്നത് എന്ന് വെച്ചാൽ 10500 rpm. ലോവെൻഡിലോ അല്ലെങ്കിൽ മിഡ് റേഞ്ചിലോ അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒരു ബൈക്കാണ് ഇത് എന്ന് ശരിക്കും ഫീൽ ചെയ്യില്ല. നോർമൽ ആയിട്ടുള്ള ഒരു ബൈക്ക് കൊണ്ടുനടക്കണ പോലെ തന്നെ നമുക്ക് കൊണ്ടുനടക്കാം. 10000 rpm മേലേക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ആ ഒരു പവറും ടോർക്കും ഒക്കെ വരുന്ന സമയത്ത് ഒരു രക്ഷയില്ലാത്ത ഒരു പെർഫോമൻസ് തന്നെയാണ് വണ്ടിയുടെ എഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഫീൽ ചെയ്യുക. ഇനി ജസ്റ്റ് നമുക്ക് വണ്ടിയുടെ ഡിസൈനും കൂടെ ഒന്ന് നോക്കാം. നമുക്ക് ഡിസൈനിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു റോഡ് പ്രസൻസ് ആണ് ഈ ഒരു ബൈക്കിന് എന്ന് പറയുന്നത്. അടുത്തപ്പോൾ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ബൈക്കിനെ കൊണ്ടുവച്ചാൽ മാത്രമാണ് ആ ഒരു വലുപ്പം നിങ്ങൾക്ക് ശരിക്കും ഫീൽ ചെയ്യുള്ളൂ. ഭയങ്കര വലുപ്പമാണ് വണ്ടി എന്ന് പറയുന്നത്. അതായത് ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുന്ന സമയത്ത് ഒരു ബൾക്കി ആയിട്ടുള്ള ഒരു ഭീകര ലുക്കാണ് ബൈക്കിന്. 600i വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഇപ്പൊ 600i ശരിക്കും സീറ്റിന്റെ അടികൂടിയായിരുന്നു എക്സിസ്റ്റും കാര്യങ്ങളൊക്കെ. ഈ ഒരു മോഡലിന് നമുക്ക് അണ്ടർബെല്ലി എക്സിസ്റ്റും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ഈ രണ്ട് ബൈക്കുകളും തമ്മിൽ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടാക്കിയിട്ടുള്ള ബെന്നലിയുടെ രണ്ട് ബൈക്കുകളാണ്. പക്ഷെ കാണുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് ശരിക്കും ഫീൽ ചെയ്യില്ല ഒറ്റ നോട്ടത്തിലൊക്കെ നോക്കുന്ന സമയത്ത്. ഇനി ഫ്രണ്ടിലത്തെ ലുക്കിനെ കുറിച്ച് പറയാൻ നമുക്ക് ഈ ഒരു മോഡലിൽ ചെറിയൊരു വൈസറാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഏകദേശം ഇത്ര വലുപ്പം മാത്രമാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇതിന്റെ വലുപ്പം നോക്കണ്ട, ഒരു ടോപ്പ് എൻഡിലൊക്കെ പോകുന്ന സമയത്ത് നല്ല പോലെ തന്നെ വിൻ ബ്ലാസ്റ്റ് ചെയ്യുന്ന നല്ലൊരു പ്രൊട്ടക്ഷൻ ഈ ഒരു വൈസറിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ഒക്കെ ആയിട്ട് വൈസറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഇതിന്റെ വലുപ്പൊക്കെ വേണമെങ്കിൽ ഇത്തിരി കൂടെ കൂടട്ടോ. അപ്പൊ വണ്ടിയുടെ ടോട്ടൽ ലുക്ക് തന്നെ ശരിക്കും മാറും എന്ന് പറയാം. പെട്ടെന്ന് ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ AS 200 അതേപോലെ തന്നെ Facer 250 അത്തരത്തിലുള്ള ഒരു ഫയറിംഗ് ആണ് ഈ ഒരു മോഡലിൽ വന്നിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ ശരിക്കും അതേപോലൊക്കെ തന്നെയാണ് തോന്നുള്ളൂ. AS 200 കിറ്റൊക്കെ ആയിട്ട് നല്ല പോലെ തന്നെ സാമ്യമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു മോഡലിന്. ഇനി ഹെഡ്ലൈറ്റിന്റെ ഉള്ളിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് 2 ഹലോജൻ ബൾബുകളാണ് ഹെഡ്ലൈറ്റിന്റെ സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇതിൽ താഴത്തെ ഡിമ്മ് എന്ന് പറയുന്ന സെക്ഷനിൽ ഒരു പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ആണ്. മുകളിലത്തെ ബ്രേക്കിൽ നോർമൽ ആയിട്ടുള്ള ഹലോജൻ ബൾബും കാര്യങ്ങളൊക്കെ. പിന്നെ ഫയറിംഗിന്റെ ഈ രണ്ട് വശങ്ങളിലായിട്ടാണ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുള്ളത്. LED ഇൻഡിക്കേറ്റർ ആണ്. രാത്രി സമയത്ത് ഒരു രക്ഷയില്ലാത്ത പ്രകാശം തന്നെയാണ് ഇൻഡിക്കേറ്ററിന്റെ ഭാഗത്തുനിന്ന്. പിന്നെ ഒരു പ്രത്യേക ഡിസൈനിങ് അവർ ആ ഒരു ഇൻഡിക്കേറ്ററിന്റെ ഭാഗത്തും കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് പുറത്തേക്ക് തള്ളി നിൽക്കണമൊന്നുമില്ല, ഫയറിങ്ങിനോട് ചേർന്നിട്ടാണ് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു മോഡലിൽ നല്ല വലിപ്പം കൂടിയിട്ടുള്ള LED ടെയിൽ ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു LED ടെയിൽ ലാമ്പിന്റെ രണ്ട് വശങ്ങളിലായിട്ട് നമുക്ക് രണ്ട് ഇൻഡിക്കേറ്റേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്ത് തരത്തിലാണ് ആ ഒരു ഡിസൈൻ ചെയ്തതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരു ജാതി ബോറാണ് ശരിക്കും ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത്. നോർമൽ ആയിട്ടുള്ള എല്ലാ ബെന്റ്ലിയുടെ ബൈക്കുകളിലൊക്കെ വരുന്ന പോലെ തന്നെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രാബ് റെയിലാണ് ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഗ്രാബ് റെയിൽ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ലഗേജ് കെട്ടിവെക്കുന്ന സമയത്താണെന്നാലും അല്ലെങ്കിൽ ബാക്കിൽ ഒരാൾ ഇരിക്കുന്ന സമയത്താണെന്നാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഗ്രാബ് റെയിൽ എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. വാങ്ങിച്ച ആദ്യം തന്നെ ഞാൻ പ്ലാൻ ചെയ്തത് ആ രണ്ട് ഇൻഡിക്കേറ്റർ ഊരി കളഞ്ഞിട്ട് ടെയിലൊക്കെ അഴിച്ചു മാറ്റിയിട്ട് കസ്റ്റം ടെയിലും കാര്യങ്ങളൊക്കെ കേട്ടണമെന്നാണ്. പിന്നെ ഇവിടെ താട്ടിയോ കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആയതുകൊണ്ട് അത് പിന്നെ വേണ്ടെന്ന് വെച്ചു. ഇനി സീറ്റിന്റെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മോഡലിൽ നല്ല തരത്തിൽ കംഫർട്ട് തരുന്ന ഒരു മീഡിയ സോഫ്റ്റ്നെസ് ഉള്ള സിംഗിൾ സീറ്റ് ആണ് വന്നിട്ടുള്ളത്. സീറ്റിന്റെ ഭാഗത്തുനിന്ന് നെഗറ്റീവ് ആയിട്ടുള്ള യാതൊരു തരത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുമ്പ് കാലിക്കട്ട് പോയി വന്നിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 250 കിലോമീറ്ററോളം ഓടിച്ചിട്ടും എനിക്ക് സീറ്റിന്റെ ആ ഒരു ഭാഗത്തുനിന്നോ ഹാൻഡിലിന്റെ ആ ഒരു ഭാഗത്തുനിന്നോ യാതൊരു തരത്തിലുള്ള ഒരു നെഗറ്റീവും ഫീൽ ചെയ്തില്ല. അതായത് നല്ലൊരു റൈഡിംഗ് പൊസിഷനും റൈഡിംഗ് കംഫർട്ട് തന്നെയാണ് ഈ ഒരു ബൈക്കിന്റെ ഭാഗത്തുനിന്ന്. സീറ്റ് 8 ഭാഗത്തുനിന്ന് എനിക്ക് ചെറിയ തരത്തിൽ നെഗറ്റീവ് ഫീൽ ചെയ്തു. അതായത് 800 mm മാത്രം
ആണ് ഈ ഒരു ബൈക്കിൻ്റെ സീറ്റ് ഏറ്റവും എന്ന് പറയുന്നത്. ഏകദേശം നമ്മുടെ ഹിമാലയൻ്റെ ഒക്കെ സെയിം, പക്ഷേ ഈ ഒരു മോഡലിൻ്റെ സീറ്റിൻ്റെ ആ ഒരു വീതി കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക്. എൻ്റെ ഒരു ഹൈറ്റ് 5.5, എൻ്റെ ഈ ഒരു ഹൈറ്റ് വെച്ചിട്ട് ഈ ഒരു മോഡലിൽ ഫുള്ളായിട്ട് രണ്ട് കാലും കുത്തി നിൽക്കാൻ പറ്റില്ല. കണ്ട ഈ ഒരു ലെവലിലേക്ക് മാത്രമാണ് എനിക്ക് കാല് കുത്തി നിൽക്കാൻ പറ്റണത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു ബൈക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സീറ്റ് ഹൈറ്റ് സിറ്റിയിലൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ചെറിയ തരത്തിൽ പാരയാവുമെന്ന് എനിക്കൊരു ഡൗട്ട് തോന്നി. അത് ശരിക്കും എൻ്റെ ഒരു ഹൈറ്റിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അത്യാവശ്യം ഒരു 5.5 മേലെ ഹൈറ്റ് ഉള്ളവർക്കൊക്കെ അത് അത്ര വലിയൊരു ഭാരമാവാനുള്ള സാധ്യതയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മീറ്ററിന്റെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് ശരിക്കും പക്ക കോമഡിയാണ്. ബെനലിയുടെ മിക്ക ബൈക്കുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വളരെ ബേസ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രമായിരിക്കും മീറ്ററിൽ ഉണ്ടാവുക. അപ്പൊ മീറ്ററിനെ കുറിച്ചിട്ട് വലിയ കാര്യമായിട്ട് എടുത്തു പറയാൻ മാത്രമല്ല ഒന്നും തന്നെ ഈ ഒരു മീറ്ററിൽ ഇല്ലാന്ന് പറയാം. നമുക്ക് ടാക്കോമീറ്റർ ഒക്കെ അനലോഗ് ആണ്. പിന്നെ ഇവിടെ ചെറുതായിട്ട് വാണിങ്ങൾ കാണിക്കുന്നുണ്ട്, പാസ്, പിന്നെ FI, ന്യൂട്രൽ, പിന്നെ ഈ ഒരു എഞ്ചിൻ വാണിങ്ങൾ, ഇത്രയും വാണിങ്ങൾ മാത്രമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഇവിടെയാണ് ടെമ്പറേച്ചർ കാണിക്കുക, പിന്നെ ഇവിടെ സമയം കാണിക്കും, ഇവിടെ ഫ്യുവൽ ഗേജ് കാണിക്കും, ഇവിടെ ഓഡോമീറ്റർ കാണിക്കും, ഇവിടെ സ്പീഡ് കാണിക്കും. പിന്നെ ട്രിപ്പ് 1 ട്രിപ്പ് 2 ഉണ്ട്. വളരെ ചെറിയൊരു ഡിജിറ്റൽ മീറ്റർ ആണ് കേട്ടോ. ഈ ഒരു ബൈക്കിന്റെ പോരായ്മകളിൽ എല്ലാവരും പറയുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ മീറ്റർ എന്ന് പറയുന്നത്. അതായത് ഒന്നിനും കൊള്ളാത്തൊരു ബേസ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രം വെച്ചിട്ടുള്ള ഒരു മീറ്ററാണ്. ഈ ഒരു 700,000 രൂപയുടെ ഒരു ബൈക്കിലുള്ള യാതൊരു തരത്തിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നും ഈ ഒരു മോഡലിൽ വന്നിട്ടില്ല. അതിപ്പോൾ ഇലക്ട്രോണിക്സിന്റെ ആ സൈഡ് എടുത്ത് നോക്കാൻ ചാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ട്രിക്കലിന്റെ ആ ഒരു ഭാഗം എടുത്ത് നോക്കാൻ ചാലും, ABS പോലെയുള്ള യാതൊരു തരത്തിലുള്ള സംഭവങ്ങളും ഈ ഒരു ബൈക്ക് ഇറങ്ങിയ സമയത്ത് ഇതിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ 2017 ശേഷം ABSും കാര്യങ്ങളൊക്കെ നിർബന്ധമാക്കിയപ്പോൾ ആ ഒരു മോഡലിൽ ABS ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ABSന് വേണ്ടിയിട്ട് ഒരു വാണിംഗ് ലൈറ്റ് കൊടുത്തു എന്നല്ലാണ്ട് അപ്പോഴും മീറ്ററിന്റെ ഭാഗത്ത് വേറെ കാര്യമായിട്ടുള്ള അപ്ഡേഷനും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു ബൈക്കിൽ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ള വേറൊരു കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിന്റെ കീ സെറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഒരു കുഴിയുടെ ഉള്ളിലൊക്കെ വെച്ച പോലെയാണ് ഫീൽ ചെയ്തത്. ആദ്യമായിട്ട് ഈ ഒരു ബൈക്ക് എടുത്ത ആൾക്ക് ചിലപ്പോൾ രാത്രിയിലൊക്കെ ടോർച്ച് അടിച്ച് നോക്കേണ്ടി വരും ഈ ഒരു കീ സെറ്റും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ടോർച്ച് ഒക്കെ അടിച്ച് നോക്കിയിട്ടാണ് ഈ ഒരു സംഭവം എവിടെയാണെന്ന് മനസ്സിലാക്കിയത്. പിന്നെ എങ്ങാനും കീയൊക്കെ നേരെ കുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു കിറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തപ്പി എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് സ്വിച്ചിൻ്റെ ആ ഒരു ഭാഗം കൂടെ നോക്കാം. ഈ ഒരു മോഡലിൽ നമുക്ക് എഞ്ചിൻ ഓൺ ഓഫ് ബട്ടൺ വന്നിട്ടുണ്ട്. വളരെ ബേസ് ആയിട്ടുള്ള സ്വിച്ചുകളാണ് കേട്ടോ. പിന്നെ തൊട്ട് താഴെയായിട്ട് ഹെഡ് ലൈറ്റിന് സ്വിച്ച് വന്നിട്ടുണ്ട്. ഇത് BS3 ആണ്, BS4 മുതലാണ് ഈ ഒരു സ്വിച്ച് ഒഴിവാക്കിയേക്കുന്നത്. പിന്നെ തൊട്ട് താഴെ സെൽഫ് സ്റ്റാർട്ട് വന്നിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ പാസ്, പിന്നെ ഡിം, ബ്രൈറ്റ് ഇൻഡിക്കേറ്റർ, പിന്നെ ഹോൺ. ഒരു RR310 പോലത്തെ ഒരു ഹോണൊക്കെ ഞാൻ ആഗ്രഹിച്ചാണ്, പക്ഷേ നോർമൽ ആയിട്ടുള്ള ഹോൺസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാണ് ഹസാർഡ് സ്വിച്ച് എന്ന് പറയുന്നത്. മിറേഴ്സിന്റെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് ചെറിയ രണ്ട് മിറേഴ്സ് ആണ്, വൈബ്രേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബാക്ക് വശം കാണാൻ മാത്രം. ഇനി ടാങ്കിന്റെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഗ്രാഫിക്സും കാര്യങ്ങളൊന്നും ടാങ്കിൽ വന്നിട്ടില്ല. ഇതേപോലത്തെ ചെറിയ ഒന്ന് രണ്ട് സ്റ്റിക്കർ മാത്രമാണ് ടാങ്കും കാണാൻ കഴിയുക. പിന്നെ ഇവിടെയായിട്ട് ബെല്ലിയുടെ ആ ഒരു ലോഗോയും വന്നിട്ടുണ്ട്. ഒരു മാറ്റ് ഫിനിഷോട് കൂടിയുള്ള ഒരു മെറ്റൽ ടാങ്ക് ആണ്. നിലവിൽ ടാങ്കിന്റെ വലിപ്പം പോലെ തന്നെ 27 liter ആണ് ഈ ഒരു ബൈക്കിന്റെ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. നോർമലായിട്ട് ഈ ഒരു സെഗ്മെന്റിൽ വിട്ടിട്ടുള്ള വണ്ടികളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു മൈലേജും കൂടെ ഈ ഒരു ബൈക്കിന്റെ ഭാഗത്ത് നിന്നുണ്ട്. ഏകദേശം ഒരു 19-20 ആണ് ഈ ഒരു വണ്ടിയുടെ മൈലേജ് എന്ന് പറയുന്നത്. അപ്പോൾ മൈലേജ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു വട്ടം ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 512 ഒക്കെ വരെ നമുക്ക് ടാങ്ക് റേഞ്ച് കിട്ടും. അങ്ങനെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നല്ലൊരു ചോയ്സ് തന്നെയാണ് ഈ ഒരു 600 GT എന്ന് പറയുന്നത്. ഒരുപാടൊക്കെ റൈഡ് പോകുന്നവർക്ക് വേണ്ടിയിട്ട് 150 mm ആണ് ഈ ഒരു ബൈക്കിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. കേരളത്തിലെ റോഡുകളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഹമ്പ് വന്നാലും അടിഭാഗം ഒരയാണ്ട് പോകാനുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡലിൽ വന്നിട്ടുണ്ട്. ഇനി വണ്ടിയുടെ വെയിറ്റും കൂടെ നോക്കാം. 250 kg ഈ ഒരു വണ്ടിയുടെ ഭാരം എന്ന് പറയുന്നത്. ഡ്രൈവ് വെയിറ്റ് ആണ് കേട്ടോ. ഇനി ഒരു 27 liter പെട്രോളും കൂടെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള വെയിറ്റ് വണ്ടിയിൽ കൂടും. നമ്മുടെ ഇന്റർസെപ്റ്ററിനൊക്കെ ഏകദേശം 210-220 kg ഒക്കെയാണ് കേട്ടോ ഭാരം എന്ന് പറയുന്നത്. ഇതിന് അതിനേക്കാളും 30-40 kg കൂടുതലാണ്. അപ്പൊ തന്നെ നിങ്ങൾക്കൊന്ന് ചിന്തിക്കാം. ഇപ്പൊ ഈ ഒരു ഹെവി ആയിട്ടുള്ള വെയിറ്റും കാര്യങ്ങളൊക്കെ നോർമൽ ആയിട്ടുള്ള യൂസിന് നമുക്ക് വലിയ തരത്തിലുള്ള ഒരു കംഫർട്ട് തരുന്നില്ലെങ്കിലും ഹൈവേയിൽ കിട്ടുവാണ് കേട്ടോ ഒരു രക്ഷയിലെ വണ്ടിയുടെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. ഞാനൊരു 200 നോക്കി, സ്പീഡ് നോക്കി, തള്ളണമെന്നല്ല ഞാൻ, അതിന്റെ ചെറിയൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇതിൽ എന്തായാലും മേടിയാം. ആ ഒരു സ്പീഡിൽ പോകുന്ന സമയത്ത് നല്ലൊരു സ്റ്റെബിലിറ്റി തന്നെയാണ് ശരിക്കും. ഈ ഒരു വെയിറ്റ് കൂടുതൽ കാരണം വണ്ടിയുടെ ഭാഗത്ത് നിന്ന് ഫീൽ ചെയ്യണത്. പിന്നെ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു വണ്ടി ആയതുകൊണ്ട് തന്നെ വണ്ടി തിരിക്കുന്ന സമയത്തും അതേപോലെ തന്നെ ഒന്ന് ചെരിഞ്ഞു വീണാലോ നല്ല തരത്തിൽ തന്നെ നമുക്ക് പണി കിട്ടാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി ഒന്നും ഒരു രക്ഷയില്ല. ചെറിയൊരു വീഴ്ച വീണാലും ചേസിനൊന്നും വലിയ തരത്തിലുള്ള ആഘാതം കാര്യങ്ങളൊന്നും ഏൽക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബൈക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ ബ്രേക്കിംഗ് കൂടെ നമുക്ക് നോക്കാം. നമുക്ക് ഫ്രണ്ടിൽ 320 mm രണ്ട് ഡിസ്ക് ബ്രേക്സ് ആണ് ഈ ഒരു മോഡലിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിയുമ്പോഴും വെയിറ്റ് റേഷ്യോ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഡിസ്ക് ബ്രേക്ക് തന്നെയാണ്. അതായത് 260 mm ബാക്കിലത്തെ ഡിസ്കിന്റെ സൈസ് എന്ന് പറയുന്നത്. ബ്രേക്കിങ്ങിന്റെ അകത്ത് എനിക്ക് അത്ര വലിയ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ല. ഒരു ABS മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബ്രേക്കിംഗ് തന്നെയാണ്. പിന്നെ വീലിന്റെ ആ ഒരു ഭാഗം കൂടെ എടുത്ത് നോക്കാം. നമുക്ക് ഈ ഒരു മോഡലിൽ ട്യൂബ്ലെസ് ടയേഴ്സ് ആണ്. 17-inch ആണ് അലോയ്സിന്റെ സൈസ് എന്ന് പറയുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ നമുക്ക് ടയർ സൈസ് വന്നിട്ടുള്ളത് 120-70 ആണ്. ബാക്കിലും 17-inch അലോയ് തന്നെയാണ്. 180-85 ആണ് കേട്ടോ ടയറിന്റെ സൈസ് എന്ന് പറയുന്നത്. ബ്രാൻഡഡ് ആയിട്ടുള്ള ടയറുകൾക്ക് 12-inch മേലേക്കാണ് പ്രൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. നല്ല വീതി കൂടിയുള്ള ടയർ ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് ആ ഒരു വീലിന്റെ ഭാഗം എന്ന് പറയുന്നത്. പിന്നെ ഹൈവേയിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കോർണർ ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിലും നല്ലൊരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു നല്ലൊരു കോൺഫിഡൻസ് തന്നെ ശരിക്കും വീലിന്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് വണ്ടി
ഓടിച്ചിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ആദ്യം തന്നെ ഫുഡ് റഷിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ, നിലവിലെ സീറ്റിൻ്റെ നേരെ അടിയിലാണ് ഫുഡ് റഷ് എന്ന് പറയുന്നത്. വണ്ടി ബാക്കോട്ടൊക്കെ തള്ളണ സമയത്ത് ഈ ഫുഡ് റഷ് ചെറിയ തരത്തിൽ കാലുമ തട്ടാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വണ്ടിയുടെ സൗണ്ട് കിടുവാണ് കേട്ടോ, ഇൻലൈൻ എഞ്ചിനോട് കൂടിയിട്ടുള്ള ഒരു ബൈക്കാണ്. സൗണ്ട് ഞാൻ കേൾപ്പിക്കാം. ഇതിന് ആഫ്റ്റർ മാർക്കറ്റ് ആയിട്ടുള്ള എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ആണെന്ന്, ഞാനത് മാറ്റിയിട്ട് സ്റ്റോക്ക് ആക്കിയതാണിപ്പോൾ. ഒരു രക്ഷയില്ലാത്ത കിടുക്കാജി സൗണ്ട് തന്നെയാണ് കേട്ടോ വണ്ടിയുടെ എന്ന് പറയുന്നത്. കുറച്ചുകൂടെ ഒന്ന് വണ്ടി ഹീറ്റ് ആയിട്ടുണ്ടെങ്കിൽ വേറെ തരത്തിലായിരിക്കും വണ്ടിയുടെ സൗണ്ട് എന്ന് പറയുന്നത്. ഒരു രക്ഷയില്ല സൗണ്ടിൻ്റെ കാര്യത്തിൽ. മെല്ലിയുടെ എല്ലാ നോർമൽ ബൈക്കുകളൊക്കെ പോലെ തന്നെ. പിന്നെ പവറിനെ കുറിച്ച് പറയുക വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോവിൻ്റെ വലിയ തരത്തിലുള്ള പെർഫോമൻസ് ഇല്ല. നമ്മളങ്ങോട്ട് വലിച്ച് കൊണ്ടുപോകുന്ന തരത്തിലുള്ള പവറും കാര്യങ്ങളൊന്നും ഈ ഒരു ബൈക്കിൽ വന്നിട്ടില്ല. നോർമലായിട്ടുള്ള ഒരു ബൈക്ക് ഓടിക്കണ ഫീൽ തന്നെയാണ് കേട്ടോ. ഇനി ക്ലച്ചിൻ്റെ പാടത്ത് നോക്കുന്ന സമയത്ത് ഒരു മിഡ് റേഞ്ചിലാണ് ക്ലച്ചിൻ്റെ ആ ഒരു ഫീലിംഗ് എന്നൊക്കെ പറയണത്. അതായത് അത്ര ടൈറ്റും അല്ല, അത്ര സോഫ്റ്റ് അല്ല. പക്ഷെ നമ്മളൊരു ട്രാഫിക്കിലൊക്കെ പോകുന്ന സമയത്ത് ക്ലച്ച് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ചെറിയ തരത്തിൽ വിരലുകൾക്കൊക്കെ പണി കിട്ടാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഗിയർ ബോക്സിനെ കുറിച്ച് പറയുക വെച്ചാൽ, 6-speed ഗിയർ ബോക്സ് ആണ്. അത്രമാത്രം ടൈറ്റൊന്നും എനിക്ക് ഗിയറിൻ്റെ ഭാഗത്തൊന്നും ഫീൽ ചെയ്തില്ല. ഫോൾസ് ന്യൂട്രലോ കാര്യങ്ങളൊന്നും എനിക്ക് ഒരു ഏകദേശം ഒരു 2 ആഴ്ച കഴിഞ്ഞാൽ ഉപയോഗിക്കണം എനിക്ക് തോന്നിയിട്ടില്ല. ഗിയർ ബോക്സിൻ്റെ ഭാഗത്തൊന്നും നല്ല പെർഫോമൻസ് തന്നെയാണ് ഫീൽ ചെയ്യണത്. പിന്നെ എല്ലാ ഗിയറും അത്യാവശ്യം നല്ല ടോർക്കായിട്ടാണ് ഫീൽ ചെയ്യുക. 600cc ബൈക്ക് ആണെങ്കിൽ കൂടെ ഒരു ടോപ്പ് ഗിയറിലും ഈ ഒരു വണ്ടിയിൽ കുറഞ്ഞൊരു സ്പീഡിൽ ഓടിക്കാൻ പറ്റും. കാരണം ഞാനിപ്പോൾ 6-ാമത്തെ ഗിയറിലാണ് ബൈക്ക് ഓടിക്കുന്നത്. ബൈക്ക് തന്നെയാണ് മൂവ് ആവണത്. ഈ ഒരു 24 speed വളരെ സ്മൂത്തായിട്ട് തന്നെ ഈ ഒരു വണ്ടി ഓടിക്കാൻ പറ്റും. എനിക്ക് ബെന്റ്ലിയുടെ ബൈക്കുകൾ ഇഷ്ടമാവാനുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാരണം കൂടിയാണ് കേട്ടത്. പിന്നെ ഇത് നിങ്ങളുടെ ത്രോട്ട് കൊടുക്കുന്ന സമയത്ത് വേറെ ജർക്കിങ്ങോ അല്ലെങ്കിൽ ഇപ്പോൾ വേറെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. വണ്ടി വളരെ സ്മൂത്തായിട്ട് തന്നെയാണ് കയറി പോവുക. അപ്പോൾ ഇത്തരത്തിലുള്ള കയറ്റങ്ങളിലൊന്നും നമ്മൾ എക്സലേറ്ററോ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. വളരെ സ്മൂത്തായിട്ട് വണ്ടി നമ്മളെ ശരിക്കും വലിച്ചു കൊണ്ടുപോകും. പിന്നെ ഹൈവേയില് ഒരു രക്ഷയില്ലാട്ടാ, യാതൊരു തരത്തിലുള്ള ലാഗ് കാര്യങ്ങളൊന്നും ഗിയർ ബോക്സിൻ്റെ ഭാഗത്തുനിന്ന് ഫീൽ ചെയ്യില്ല. ഓരോ ഗിയറിൻ്റെ ഭാഗത്തുനിന്ന്, ഇപ്പോൾ ഫസ്റ്റ് ഗിയർ 60 കയറിനുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയർ 100, ആ ഒരു തരത്തിലാണ് ശരിക്കും കയറി പോവുക. ഞാൻ ഹൈവേയിൽ പോയ സമയത്ത് ചെറിയ തരത്തിൽ ഈ ഒരു ബൈക്കിൻ്റെ ടോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ജസ്റ്റ് ഞാനൊന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. അതെന്തായാലും നിങ്ങൾ കണ്ടിട്ട് പോവാം. ഇനി 2 ഗിയർ ബാക്കിയുണ്ട്. എന്തായാലും ടോപ്പ് എൻഡ് നോക്കാനുള്ള റോഡ് നമുക്ക് ഇവിടെ ഉണ്ട്. ഇനി വൈബ്രേഷൻസിനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ, നോർമലായിട്ടുള്ള വൈബ്രേഷൻ മാത്രമാണ് ഉള്ളത്. ഇപ്പോൾ 4 cylinder ആയതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള വൈബ്രേഷൻസ് കാര്യങ്ങളൊന്നും വണ്ടിയുടെ ഭാഗത്തു നിന്ന് ഫീൽ ചെയ്യുന്നില്ല. ഹീറ്റിങ്ങും നോർമലായിട്ട് തന്നെയാണ് കേട്ടോ അത് വന്നത്. നല്ല മാരകമായിട്ട് നമ്മൾ വീർപ്പിക്കുന്ന തരത്തിലുള്ള ഹീറ്റിങ്ങും എനിക്ക് ഈ ഒരു ബൈക്കിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. ഞാൻ ഇതിന് മുമ്പും ഒരു ടോപ്പിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സിമ്പിളായിട്ടാണ് 200 കയറി പോണത്. ടോപ്പിൻ്റെ പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു ഹയർ RPM ഒരു രക്ഷയില്ലാത്ത ഒരു പെർഫോമൻസ് തന്നെയാണ് വണ്ടിയുടെ ഭാഗത്തു നിന്ന്. യാതൊരു തരത്തിലുള്ള വിൻഡ് ബ്ലാസ്റ്റോ അല്ലെങ്കിൽ ഇപ്പോൾ എയർലാം ഇങ്ങോട്ട് പാളി പോണ അത്തരത്തിലുള്ള യാതൊരു വിധ കാര്യങ്ങളോ നല്ലൊരു സ്പീഡിൽ പോണ സമയത്ത് ഈ ഒരു ബൈക്കിൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തില്ല. ആ കൂടെ വണ്ടിയുടെ ഭാഗത്തു നിന്ന് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ABS സ്റ്റിപ്പർ ക്ലച്ച് അത്തരത്തിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കുറവാണ്. ഒരുപാട് ഫീച്ചേഴ്സ് കുറവാണ്, അതിപ്പോൾ മീറ്ററിൻ്റെ കാര്യത്തിലാണെന്നാലും. പിന്നെ മെയിൻ്റനൻസും കുറച്ച് കൂടുതലാണ്, സർവീസ് സെൻ്ററുകളുടെ എണ്ണം കുറവാണ്. ഇത് മാത്രമാണ് എനിക്ക് ശരിക്കും ഒരു ഓണർ എന്നുള്ളൊരു നിലയിൽ ശരിക്കും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തത്. പിന്നെ നിലവിൽ ഇപ്പോൾ മാർക്കറ്റിലുള്ള മറ്റുള്ള ഈ ഒരു സെഗ്മെൻറ്റിലെ ബൈക്കുകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അത്യാവശ്യം വില കുറഞ്ഞിട്ടുള്ള ഒരു ബൈക്കും കൂടിയാണ് കേട്ടോ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടാവുന്നതിൽ വെച്ചിട്ട് പക്ക ഒരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഇത് എന്ന് പറയുന്നത്. ബൈക്കിൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 675,000 ആ ഒരു റേഞ്ചിലൊക്കെ ആയിരുന്നു. പിന്നെ സസ്പെൻഷൻ്റെ കേസ് ഞാൻ പറയാൻ വിട്ടുപോയി. സസ്പെൻഷൻ എന്ന് പറയുന്നത് ബാക്കിൽ നമുക്കൊരു അഡ്ജസ്റ്റബിൾ മോണോഷോക്കും ഫ്രണ്ടിൽ USD4 കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഫ്രണ്ടിലത്തെ സസ്പെൻഷൻ കുറച്ച് സോഫ്റ്റ് ആണ്, പക്ഷെ ബാക്കിലത്തെ സസ്പെൻഷൻ അത്ര സോഫ്റ്റും കാര്യങ്ങളൊന്നുമല്ല. എന്ന് വെച്ചാൽ ഹൈവേയിലത്തെ പെർഫോമൻസിനോ അല്ലെങ്കിൽ ഇപ്പോൾ കോർണർ ചെയ്യുന്ന സമയത്തോ എനിക്ക് സസ്പെൻഷൻ്റെ ഭാഗത്തു നിന്ന് ഒരു നെഗറ്റീവും ഫീൽ ചെയ്തില്ല. അത്യാവശ്യം ഓഫ് റോഡ് പോകുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് എണീറ്റ് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു ഗട്ടറി ആടിയാലും വലിയ തരത്തിലുള്ള എഫക്റ്റും കാര്യങ്ങളൊന്നും ശരിക്കും കിട്ടില്ല. വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള റോട്ടിൽ കൂടെ ഒക്കെ ഈ ഒരു ബൈക്ക് ഓടിക്കാൻ പറ്റും. നിലവിൽ ഇതെന്ന് പറയുന്നത് പ്രൊഡക്ഷൻ നിർത്തിയ ഒരു ബൈക്കാണ്. എന്നുവെച്ചാലും ഒരുപാട് പേർക്ക് ഈ ഒരു വണ്ടിനെ കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് വണ്ടിയുടെ ബേസ് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ടൊരു ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു റിവ്യൂ വീഡിയോയിൽ കാണാം.